ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. നമ്മൾ എക്സാംസിന് വേണ്ടിയിട്ട് മെക്കാനിക്കൽ പൊസിഷൻസ് ആയിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. മെക്കാനിക്കൽ പൊസിഷൻസിലെ മെഷീൻ ടൂളാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ ലീഡ് മെഷീനും പ്ലനാർ മെഷീനും ഷേപ്പർ മെഷീൻ നമ്മൾ നോക്കിക്കഴിഞ്ഞു. അപ്പോൾ ആ വീഡിയോസ് കണ്ടതിന് ശേഷം മാത്രമേ ഈ വീഡിയോ കാണുക. അപ്പോൾ ഇതിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മില്ലിംഗ് മെഷീനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ മില്ലിംഗ് മെഷീനിൽ മെറ്റീരിയൽ റിമൂവൽ പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മളൊരു റൊട്ടേറ്റിംഗ് മില്ലിംഗ് കട്ടർ യൂസ് ചെയ്തിട്ടാണ് അവിടെ നടക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഇതുവരെ കണ്ട മെഷീൻ ടൂൾസിനെ പോലെയല്ല, ഇവിടെ ഒരു മൾട്ടി പോയിന്റ് കട്ടിംഗ് ടൂളാണ് യൂസ് ചെയ്യുന്നത്. അതിനെ വിളിക്കുന്നത് മില്ലിംഗ് കട്ടർ എന്നാണ്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ മാത്രമാണ് ഇതുവരെ മില്ലിംഗ് മെഷീനിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത്. ആ യൂസ് ചെയ്യുന്ന ആ ഒരു ടൂൾ അതിനെ മില്ലിംഗ് കട്ടർ എന്നാണ് വിളിക്കുന്നത്. അതൊരു മൾട്ടി പോയിന്റ് കട്ടിംഗ് ടൂളാണ്. അപ്പം ഇവിടെ കട്ടർ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ അതിന് എഗെയിൻസ്റ്റായിട്ട് വർക്ക് പീസ് ഫീഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ കട്ടിംഗ് മോഷൻ കിട്ടുന്നത് ആ ഒരു ടൂളിൻ്റെ റൊട്ടേഷൻ വഴിയും വർക്ക് പീസ് നമ്മൾ ഫീഡ് ചെയ്ത് കൊടുക്കുന്നതാണ് അവിടെ ഒരു ഫീഡിങ് ആക്ഷൻ. വർക്ക് പീസിൻ്റെ മൂവ്മെൻ്റ് ആണ് അവിടെ ഒരു ഫീഡിങ് ആക്ഷനായിട്ടും വരുന്നത്. പിന്നെ ഇവിടെ ബാക്കിയുള്ള മെഷീൻ ടൂൾസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മെറ്റൽ റിമൂവൽ റേറ്റ് കൂടുതലാണ്. ഇവിടെ മൾട്ടി പോയിന്റ് കട്ടിംഗ് ടൂളാണ് യൂസ് ചെയ്യുന്നത്. സോ അവിടെ മെറ്റൽ റിമൂവൽ റേറ്റ് ഹൈ ആണ്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്ന മില്ലിംഗ് മെഷീൻ്റെ ഇമ്പോർട്ടൻറ്റ് പാർട്സ് ആണ്. ആദ്യം വരുന്നത് ബേസ് ആൻഡ് കോളമാണ്. ബേസ് എന്ന് പറയുന്നത് എല്ലാ മെഷീനിലും പോലെ തന്നെ ഒരു കാസ്റ്റിംഗ് ആണ് വരുന്നത്. അതിലാണ് ബാക്കി എല്ലാ പാർട്സും മൗണ്ട് ചെയ്തേക്കുന്നത്. അതൊരു ഫൗണ്ടേഷൻ മെമ്പർ പോലെ ആക്റ്റീവ് ആണ് ചെയ്യുന്നത്. ഇനി കോളം എന്ന് പറഞ്ഞാൽ ഈ ഒരു കോളത്തിൽ ബേസിൽ മൗണ്ട് ചെയ്തേക്കുന്ന ഒരു മെയിൻ സപ്പോർട്ടിംഗ് ഫ്രെയിമാണ്. അതിലാണ് എല്ലാ ഡ്രൈവിംഗ് മെക്കാനിസം ഹൗസ് ചെയ്തേക്കുന്നത്. ഇനി ഈ കോളത്തിൻ്റെ വെർട്ടിക്കൽ ഫേസിൽ ഒരു ഗേറ്റ് വേ ഉണ്ട്, ഒരു വെർട്ടിക്കൽ ഗേറ്റ് വേ ഉണ്ട്. അതിൽ ആണ് നീ എന്ന് പറയുന്ന ഒരു പാർട്ട് സപ്പോർട്ട് ചെയ്തേക്കുന്നത്. പിന്നെ നീ എന്താണെന്ന് നോക്കാം. നീ എന്ന് പറയുന്നത് പറഞ്ഞു കോളത്തിൽ ഉള്ളൊരു വെർട്ടിക്കൽ ഗേറ്റ് വേസിൽ ഈ നീ മൂവ് ചെയ്യാൻ പറ്റും. അതിന് അപ്പ് ആൻഡ് ഡൗൺ ഒരു മൂവ്മെൻറ്റ് കിട്ടും. ഇനി എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ടേബിളിൻ്റെ ആ ഒരു ഫീഡ് മെക്കാനിസം നമ്മൾ പറഞ്ഞു. ഇവിടുത്തെ ഫീഡ് മോഷൻ എന്ന് പറയുന്നത് വർക്ക് പീസിൻ്റെ മോഷനാണ്. അപ്പോൾ ആ ഒരു ടേബിളിൻ്റെ ആ ഒരു ഫീഡ് മെക്കാനിസം ഹൗസ് ചെയ്യുന്നതും അതുപോലെ അത് കൺട്രോൾ ചെയ്യുന്നതെല്ലാം ഈ ഒരു നീ ആണ്. ഓക്കെ, അപ്പം ഇവിടെ ഈ നീ ടേബിളിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഒരു സാഡിൽ എന്ന് പറയുന്നൊരു മെമ്പറെ യൂസ് ചെയ്തിട്ടാണ്. ഇനി അടുത്ത പാട്ടെന്ന് പറയുന്നത് സാഡിൽ. നീയുടെയും ടേബിളിൻ്റെ ഇടയ്ക്കുള്ളൊരു ഇൻ്റർമീഡിയറ്റ് കമ്പോണൻ്റ് ആണ് സാഡിൽ. ഈ സാഡിൽ ആണ് ആ ഒരു ടേബിളിൻ്റെ ഒരു സൈഡ് ടു സൈഡ് മൂവ്മെൻറ്റും അതുപോലെയുള്ളൊരു അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻറ്റും എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഈ ഒരു സാഡിലാണ്. ഇനി ടേബിളുണ്ട്. അപ്പോൾ ടേബിൾ എന്ന് പറയുന്ന ഈ ഒരു സാഡിലുള്ള ഗേറ്റ് ബേസിലാണ് അത് റെസ്റ്റ് ചെയ്യുന്നത്. അതിലാണ് ആ ഒരു ടേബിളിൻ്റെ മോഷൻ നടക്കുന്നത്. ഇനി ഈ ടേബിളിൻ്റെ പുറത്താണെങ്കിൽ നമ്മൾ ടീ സ്ലോട്ട്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതിലായിരിക്കും നമ്മുടെ വർക്ക് പീസും അതുപോലെ കുറച്ച് അറ്റാച്ച്മെൻറ്റ്സ് ഒക്കെ ഫിക്സ് ചെയ്തേക്കുന്നത്. ഇനി അടുത്ത പാർട്ടാണ് എലിവേറ്റിംഗ് സ്ക്രൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു ഈ ഒരു നീയുടെ ഹൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിന് ആ വെർട്ടിക്കൽ ഗേറ്റ് ബേസിൽ കൂടെ മൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു നീയുടെ ഹൈറ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഈ ഒരു എലിവേറ്റിംഗ് സ്ക്രൂ യൂസ് ചെയ്തിട്ടാണ്. അതുപോലെ ഈ നീനെ സപ്പോർട്ട് ചെയ്യുന്നതും ഈ ഒരു എലിവേറ്റിംഗ് സ്ക്രൂ ആണ്. അടുത്ത മെമ്പർ എന്ന് പറയുന്നത് ആർബർ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു മില്ലിംഗ് മെഷീൻ്റെ ആ ഒരു കട്ടർ, ആ മില്ലിംഗ് കട്ടർ മൗണ്ട് ചെയ്തിരിക്കുന്ന ആ ഒരു റോഡാണ് ആർബർ എന്ന് പറയുന്നത്. ഇനി അടുത്ത മെമ്പർ നോക്കുവാണെങ്കിൽ സ്പിൻഡിലാണ്. സ്പിൻഡിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു മോട്ടറിൽ നിന്ന് പവർ ഒബ്റ്റെയിൻ ചെയ്തിട്ട് അത് ഈ ആർബറിലേക്ക് കൊടുക്കുന്ന ആ ഒരു കട്ടർ റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പവർ കൊടുക്കുന്നത് ഈ ഒരു സ്പിൻഡിലാണ്. ഇനി ലാസ്റ്റ് പാർട്ട് നോക്കാം. ലാസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ഓവറാം ആണ്. ഓവറാം എന്ന് പറയുന്ന ഈ കോളത്തിൻ്റെ ടോപ്പിൽ മൗണ്ട് ചെയ്തിരിക്കുന്ന ഒരു പാർട്ടാണ്. ഈ ഒരു പാർട്ടാണ് ആർബറിനെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അടുത്തായിട്ട് നോക്കാൻ പോകുന്ന മില്ലിങ്ങിൻ്റെ ഒരു ക്ലാസിഫിക്കേഷനാണ്. കട്ട് മോഷൻ്റെ ഡയറക്ഷനും അതുപോലെ വർക്ക് പീസ് ഫീഡ് ചെയ്ത് കൊടുക്കുന്ന ഡയറക്ഷനെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസിഫിക്കേഷനാണ് അപ്പ് മില്ലിങ്, അതുപോലെ ഡൗൺ അല്ലെങ്കിൽ ക്ലൈം മില്ലിങ്. ഇനി അപ്പ് മില്ലിങ് എന്ന് വെച്ചാൽ ഇവിടെ കട്ടർ റൊട്ടേറ്റ് ചെയ്യുന്ന ഡയറക്ഷൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് നമ്മൾ വർക്ക് പീസ് ഫീഡ് ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ അതിനെയാണ് അപ്പ് മില്ലിങ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഉണ്ടാവുന്ന ആ ഒരു ചിപ്പ് മെറ്റൽ ചിപ്സ് എന്ന് പറയുന്നത് പ്രോഗ്രസീവ്ലി തിക്കർ ആയിരിക്കും. അതുപോലെ ഇവിടെ സ്ട്രോങ്ങർ ക്ലാമ്പിങ് റിക്വയർഡ് ആണ്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ കട്ടിംഗ് ഫോഴ്സ് അപ്വേർഡ് ഡയറക്ഷനിലാണ് ഡയറക്റ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഇവിടെ വർക്ക് പീസിനെ ലിഫ്റ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും. അതുകൊണ്ട് നല്ലപോലെ ക്ലാമ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇനി ഇവിടുത്തെ സർഫസ് ഫിനിഷ് നോക്കുകയാണെങ്കിൽ ഇവിടെ പുവർ സർഫസ് ഫിനിഷാണ് നമുക്ക് കിട്ടുന്നത്. കാരണം ആ ചിപ്സ് എല്ലാം ആ ഒരു കട്ടിംഗ് സോണിൽ തന്നെ അക്യുമുലേറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഈ ഒരു അപ്മില്ലിങ് ജനറലി യൂസ് ചെയ്യുന്നത് ഹാർഡ് മെറ്റീരിയൽസിന് വേണ്ടിയിട്ടാണ്. ഇനി ഡൗൺ അല്ലെങ്കിൽ ക്ലൈം മില്ലിങ് നോക്കുവാണെങ്കിൽ അവിടെ കട്ടറിൻ്റെ ആ ഒരു റൊട്ടേറ്റിംഗ് ഡയറക്ഷൻ്റെ സെയിം ഡയറക്ഷനിൽ തന്നെയാണ് വർക്ക് പീസ് ഫീഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ചിപ്സ് എല്ലാം പ്രോഗ്രസീവ്ലി തിന്നറാണ്. ഇവിടെ സ്ട്രോങ്ങർ ക്ലാമ്പിംഗ് ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് കട്ടിംഗ് ഫോഴ്സ് ഡൗൺവേർഡ് ഡയറക്ഷനിലായതുകൊണ്ട് ആ ഒരു വർക്ക് പീസിനെ ആ ടേബിളിൽ തന്നെ പ്രസ് ചെയ്ത് വെക്കാനായിട്ടാണ് ഇത് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ ക്ലാമ്പിങ്ങിൻ്റെ ആവശ്യമില്ല. പിന്നെ സ്ട്രോങ്ങർ ക്ലാമ്പിങ്ങിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇവിടെ സർഫസ് ഫിനിഷ് എന്ന് പറയുന്നത് നല്ല സർഫസ് ഫിനിഷ് തന്നെ കിട്ടി. ഇവിടെ ഉണ്ടാകുന്ന ചിപ്സ് എല്ലാം ദൂരേക്ക് തെറിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഒരു തിന്നർ ചിപ്സാണ് ഫോം ചെയ്യുന്നത്. അതുപോലെ ആ ഒരു കട്ടറിൻ്റെ മോഷൻ കാണും, അത് ദൂരേക്ക് തെറിച്ചു പോവുക ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരു സർഫസ് ഫിനിഷ് നല്ലതായിട്ട് വരും. പിന്നെ ഇത് മെയിൻലി യൂസ് ചെയ്യുന്നത് സോഫ്റ്റ് മെറ്റീരിയൽസിനും അതുപോലെ ഫിനിഷിങ് ഓപ്പറേഷൻസിനുമാണ്. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് മില്ലിംഗ് മെഷീനിലുള്ള ഓപ്പറേഷൻസ് ആണ്. ഫസ്റ്റ് വൺ ഇസ് പ്ലെയിൻ അല്ലെങ്കിൽ സ്ലാബ് മില്ലിങ്. നമ്മുടെ കട്ടറിൻ്റെ ആക്സിസ് ഓഫ് റൊട്ടേഷൻ ഏതാണ് അതിന് പാരലൽ ആയിട്ടുള്ളൊരു പ്ലെയിൻ ഫ്ലാറ്റ് ഹൊറിസോണ്ടൽ സർഫസ് ഉണ്ടാക്കാനായിട്ടാണ് നമ്മളൊരു ഓപ്പറേഷൻ ചെയ്യുന്നതെങ്കിൽ അതിനെയാണ് പ്ലെയിൻ അല്ലെങ്കിൽ സ്ലാബ് മില്ലിങ് എന്ന് പറയുന്നത്. ഇനി അടുത്ത ഓപ്പറേഷനാണ് ഫേസ് മില്ലിങ്. ഫേസ് മില്ലിങ് എന്ന് വെച്ചാൽ നമ്മുടെ കട്ടറിൻ്റെ ആക്സിസ് ഓഫ് റൊട്ടേഷന് പെർപെൻഡിക്കുലർ ആയിട്ടാണ് നമ്മളൊരു സർഫസ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ അതിനെയാണ് ഫേസ് മില്ലിങ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്താണ് സൈഡ് മില്ലിങ്. നമ്മുടെ വർക്ക് പീസിൻ്റെ സൈഡിലുള്ള വെർട്ടിക്കൽ സർഫസിലാണ് ചെയ്യുന്നതെങ്കിൽ അതിനെയാണ് സൈഡ് മില്ലിങ് എന്ന് പറയുന്നത്. ഇനി അടുത്തതെന്ന് വെച്ചാൽ എൻഡ് മില്ലിങ്. ഇത് ഹൊറിസോണ്ടലോ വെർട്ടിക്കലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആംഗിളിലൊക്കെ ചെയ്യാൻ പറ്റും. ഇത് മെയിൻലി ചെയ്യുന്നത് സ്ലോട്ട്സോ ഗ്രൂവ്സോ കീവേസ് ഒക്കെ ഉണ്ടാക്കാനായിട്ടാണ്. ഇനി അടുത്ത ഓപ്പറേഷനാണ് ടീ സ്ലോട്ട് മില്ലിങ്. ഇവിടെ നമ്മൾ ടീ സ്ലോട്ട്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. ഇതിനാദ്യമായിട്ട് നമ്മൾ നേരത്തെ യൂസ് ചെയ്ത ഒരു എൻഡ് മില്ലിങ് കട്ടറെ യൂസ് ചെയ്തിട്ട് ഒരു പ്ലെയിൻ സ്ലോട്ട് ഉണ്ടാക്കും. എന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ഈ ടീ സ്ലോട്ടറെ ഇറക്കി വെച്ചിട്ടാണ് ടീ സ്ലോട്ട് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനി അടുത്ത ഓപ്പറേഷൻ എന്ന് വെച്ചാൽ ഫോം മില്ലിങ്. നമ്മുടെ വർക്ക് പീസിൻ്റെ സർഫസിൽ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ പ്രൊഫൈല് കോൺകേവോ കോൺവെക്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇറഗുലർ പ്രൊഫൈൽസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ അതിന് യൂസ് ചെയ്യുന്നതാണ് ഫോം മില്ലിങ് കട്ടേഴ്സ്. ഇനി അടുത്ത ഒരു പ്രോസസ്സ് നോക്കുവാണെങ്കിൽ ഗിയർ കട്ടിംഗ് ആണ്. നമ്മുടെ വർക്ക് പീസിൻ്റെ സർഫസിൽ നമുക്ക് ഗിയേഴ്സ് പ്രൊഡ്യൂസ് ചെയ്യണം. ആ ഗിയർ പ്രൊഫൈൽ പ്രൊഡ്യൂസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അത് യൂസ് ചെയ്യുന്നത് ഫോം കട്ടേഴ്സ് തന്നെയാണ്. നമ്മൾ നേരത്തെ ഫോമിലെയും കണ്ട ഫോം കട്ടേഴ്സ് തന്നെയാണ് ഇവിടെയും യൂസ് ചെയ്യുന്നത് ഗിയർ കട്ടിങ്ങിന് വേണ്ടിയിട്ട്. അടുത്ത ഓപ്പറേഷൻ നോക്കാനാണെങ്കിൽ ആംഗുലാർ മില്ലിങ്. ആംഗുലാർ മില്ലിങ് എന്ന് പറഞ്ഞാൽ ആംഗുലാർ മില്ലിങ് കട്ടേഴ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് ആംഗുലാർ സർഫസ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടാണ് ഈ ഒരു ഓപ്പറേഷൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പോർഷനിൽ ലാസ്റ്റ് ടോപ്പിക്കാണ് ടൈപ്സ് ഓഫ് മില്ലിംഗ് മെഷീൻ. അപ്പോൾ അതിൽ മില്ലിംഗ് മെഷീനെ മെയിൻലി രണ്ടായിട്ടാണ് ക്ലാസിഫൈ ചെയ്തേക്കുന്നത്. ഹൊറിസോണ്ടൽ ടൈപ്പ് മില്ലിംഗ് മെഷീനും വെർട്ടിക്കൽ മില്ലിംഗ് മെഷീനും. അപ്പോൾ ഇവിടുത്തെ ഒരു ഡിഫറൻസ് വരുന്നതെന്ന് വെച്ചാൽ ആ സ്പിൻഡിലിൻ്റെ അറേഞ്ച്മെൻറ്റിലാണ് മെയിൻ ഡിഫറൻസ് വരുന്നത്. ഹൊറിസോണ്ടൽ മില്ലിംഗ് മെഷീനിൽ ആ സ്പിൻഡിൽ ഹൊറിസോണ്ടലിയാണ് അലൈൻ ചെയ്തേക്കുന്നത്. അതിൻ്റെ ഒരു ആക്സിസ് ഹൊറിസോണ്ടലിയാണ് അലൈൻ ചെയ്തേക്കുന്നത്. വെർട്ടിക്കൽ മില്ലിംഗ് മെഷീനിലാകുമ്പോൾ സ്പിൻഡിൽ വെർട്ടിക്കലി ആയിരിക്കും അലൈൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മേജർ ഡിഫറൻസസ് ഒക്കെ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഒരു വെർട്ടിക്കൽ മില്ലിംഗ് മെഷീനിലാണെങ്കിൽ നമ്മൾ പറഞ്ഞു സ്പിൻഡിൽ ആക്സിസ് എന്ന് പറയുന്നത് വെർട്ടിക്കലി ആയിരിക്കും അലൈൻ ചെയ്തേക്കുന്നത്. ഇവിടുത്തെ കിട്ടുന്ന സർഫസ് ഫിനിഷ് എന്ന് വെച്ചാൽ ഹൊറിസോണ്ടൽ മെഷീനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പുവർ സർഫസ് ഫിനിഷാണ് കിട്ടുന്നത്. അതുപോലെ ഹൊറിസോണ്ടൽ മെഷീനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ലോ വർക്കിംഗ് കപ്പാസിറ്റി ഉള്ളൊരു മെഷീനാണ്. കമ്പാരിറ്റീവ്ലി ചീപ്പറാണ്. അതുപോലെ ലൈറ്റർ ഇൻ വെയിറ്റ് ആണ്. ഓക്കെ, ഇനി ഹൊറിസോണ്ടൽ മില്ലിംഗ് മെഷീൻ എന്ന് പറയുമ്പോൾ അവിടെ സ്പിൻഡിൽ ആക്സിസ് ഹൊറിസോണ്ടലി ആയിരിക്കും അലൈൻ ചെയ്തേക്കുന്നത്. ഇവിടെ ഗുഡ് സർഫസ് ഫിനിഷാണ് ഒബ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്. ഹൈ വർക്കിംഗ് കപ്പാസിറ്റി ഉള്ളൊരു മെഷീനാണ് ഹൊറിസോണ്ടൽ മില്ലിംഗ് മെഷീൻ. അതുപോലെ കമ്പാരിറ്റീവ്ലി കുറച്ച് കോസ്റ്റ്ലിയർ ആയിട്ടുള്ള മെഷീനാണിത്. അതുപോലെ ഹെവിയർ ഇൻ വെയിറ്റ് ആണ്.
അപ്പോൾ ഈ പോർഷനിൽ നിന്ന് അധികം ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. ആകെപ്പാടെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ഇതാണ്. ഇൻ എ മില്ലിംഗ് മെഷീൻ ഇതിലേതാണ് കറക്റ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മളിത് നേരത്തെ പറഞ്ഞിരുന്നു. മില്ലിംഗ് മെഷീനിൽ മില്ലിംഗ് കട്ടറാണ് യൂസ് ചെയ്യുന്നത്. ഒരു മൾട്ടി പോയിന്റ് കട്ടിംഗ് ടൂളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ടൂളല്ല ഫിക്സ് ചെയ്തേക്കുന്നത്. ടൂള് ഇവിടെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, വർക്ക് പീസ് മൂവ് ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, ലേറ്റ് മെഷീനിൽ നിന്ന് സ്കിപ്പ് ചെയ്ത് പോയ 2 ക്വസ്റ്റ്യൻസ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, അതുകൂടെ നോക്കാം. ദ ലീഡ് സ്ക്രൂ ഓഫ് എ ലേറ്റ് വിത്ത് നട്ട് ഫോംസ് എ ഡാഷ് പെയർ. ഓക്കെ, അപ്പോൾ ഇത് ആക്ച്വലി ലേറ്റ് മെഷീനിൽ വരുന്ന ടോപ്പിക് അല്ല, മെഷീൻ കാനമാറ്റിക്സിൽ വരുന്നതാണ്. അപ്പോൾ എന്നാലും ഇതുകൂടെ നോക്കുക, ഇത് ഒരു പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ദ ലീഡ് സ്ക്രൂ ഓഫ് എ ലാത്ത് വിത്ത് നട്ട്. ഓക്കെ, അപ്പോൾ ലേത്തിൽ ലീഡ് സ്ക്രൂ എന്ന് പറഞ്ഞാൽ ഒരു ത്രെഡഡ് ഷാഫ്റ്റ് ആണെന്ന് നമ്മൾ കണ്ടായിരുന്നു. അതിലൊരു നട്ടും കൂടെ ആഡ് ചെയ്യുവാണെങ്കിൽ അത് എന്ത് പെയറായിട്ടാണ് ആക്ട് ചെയ്യുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഒരു എലമെൻറ്റ് പെയറിൽ അതിൻ്റെ നേച്ചർ ഓഫ് കോണ്ടാക്റ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചിട്ടാണ് ഈ ഓരോ ക്ലാസിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ അതിൽ ഒരു എലമെൻറ്റിന് മറ്റേതിന് എബോട്ടായിട്ട് ടേൺ ചെയ്യാൻ പറ്റും. അത് ഒരു സ്ക്രൂ ത്രെഡ് വഴിയാണ് ആ ഒരു ടേണിങ് വരുന്നതെങ്കിൽ ആ ഒരു പെയറിനെയാണ് സ്ക്രൂ പെയർ എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ ആൻസർ എന്ന് വെച്ചാൽ സ്ക്രൂ പെയർ ആണ്. അപ്പോൾ അത് ലീഡ് സ്ക്രൂവിൽ നട്ടും കൂടെ ഇട്ടാൽ അതൊരു സ്ക്രൂ പെയർ ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അതായത് ഒരെണ്ണത്തിന് മറ്റേതിന് എബോട്ടായിട്ട് ടേൺ ചെയ്യാൻ പറ്റും, സ്ക്രൂ ത്രെഡ്സിൽ ചെയ്യുന്നത് പോലെ. ഓക്കെ, ഇപ്പം ഒരു എലമെൻറ്റ് മറ്റേ എലമെൻറ്റിന് റിലേറ്റീവായിട്ട് സ്ലൈഡ് ചെയ്യുവാണെങ്കിൽ അതിനെ ഒരു സ്ലൈഡിങ് പെയർ എന്നാണ് പറയുന്നത്. അതുപോലെ ഈ ഒരു എലമെൻറ്റിന് ഒരു ഫിക്സഡ് ആക്സിസിന് എബോട്ടായിട്ട് റിവോൾവ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ടേൺ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനെയാണ് ടേണിങ് പെയർ എന്ന് പറയുക. ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ആൻ ഓപ്പറേഷൻ ഓഫ് പ്രൊഡ്യൂസിങ് എക്സ്റ്റേണൽ കോണിക് സർഫസ്. ഓക്കെ, നമ്മൾ ഓപ്പറേഷൻസ് പഠിച്ചപ്പോൾ ഇതെല്ലാം കണ്ടതാണ്. അപ്പം എക്സ്റ്റേണൽ ആയിട്ട് ഒരു കോണിക്കൽ സർഫസ് പ്രൊഡ്യൂസ് ചെയ്യുന്നെങ്കിൽ ആ ഒരു ഓപ്പറേഷനെ പറയുന്ന പേരാണ് ടേപ്പർ ടേണിങ്. ഇപ്പം മില്ലിംഗ് മെഷീൻ്റെയും പാർട്സും ഓപ്പറേഷൻസും ടൈപ്സും എല്ലാം നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. അപ്പം ബാക്കി വീഡിയോസ് കണ്ടിട്ട് മാത്രം ഈ ഒരു പോർഷൻ കാണുക. പിന്നെ ബാക്കിയുള്ള മെഷീൻ ടൂൾസ് നമുക്കിനി അടുത്ത വീഡിയോസിൽ കാണാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട്സോ കറക്ഷൻസോ സജഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.